ഹായ്, ജി എം ഓൺലൈൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 10-ാം ക്ലാസ് കെമിസ്ട്രിയിലെ 2-ാമത്തെ യൂണിറ്റ് ഗ്യാസ് ലോസ് ആൻഡ് മോൾ കൺസെപ്റ്റ്, അഥവാ വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും എന്ന പാഠത്തിൻ്റെ അവസാന ഭാഗമാണ് നാം ചർച്ച ചെയ്യുന്നത്. മോളിക്കുലർ മാസ്. The mass of one molecule of an element or a compound is termed as molecular mass, shortly mm. It can be found out by finding the sum of the atomic masses of the atoms present in one molecule of that substance. For example, H2O, atomic mass of H is equal to 1, O is equal to 16. Then molecular mass of H2O is 2 into 1 plus 1 into 16, that is equal to 18. Another example, H2SO4, atomic mass of H is equal to 1, S is equal to 32, O is equal to 16. Molecular mass of H2SO4 is equal to 2 into 1 plus 1 into 32 plus 4 into 16, that is equal to 98. The amount of a substance in grams equal to its molecular mass is called 1 gram molecular mass or 1 gmm. 1 gram molecular mass of any substance contains Avogadro number of molecules. Molecular mass. ഒരു മൂലകത്തിൻ്റെയോ സംയുക്തത്തിൻ്റെയോ ഒരു തന്മാത്രയുടെ മാസാണ് മോളിക്കുലർ മാസ് അഥവാ mm. ഒരു പദാർത്ഥത്തിലെ ആറ്റങ്ങളുടെ ആകെ മാസ് കണക്കാക്കിയാണ് ഇത് കാണുന്നത്. താഴെ ഇവ കാണുന്ന വിധം രണ്ട് ഉദാഹരണങ്ങൾ നൽകിയിരിക്കുന്നു. ഒരു പദാർത്ഥത്തിൻ്റെ മോളിക്കുലർ മാസിന് തുല്യമായ അത്രയും ഗ്രാം ആ പദാർത്ഥത്തെ അതിൻ്റെ ഒരു ഗ്രാം മോളിക്കുലർ മാസ് അഥവാ 1 gmm എന്ന് പറയുന്നു. ഒരു gmm ഏത് പദാർത്ഥം എടുത്താലും അതിൽ 6.022 × 10³³ എണ്ണം തന്മാത്രകൾ കാണപ്പെടും, അഥവാ അവോഗാഡ്രോ നമ്പറിന് തുല്യമായ അത്രയും തന്മാത്രകൾ കാണപ്പെടും. Next, find the GMM of the following: ammonia NH3, sodium hydroxide NaOH, glucose C6H12O6, sodium carbonate Na2CO3. താഴെ കൊടുത്തവയുടെ GMM കാണുക. Number of molecules. 1 gram molecular mass of any substance contains Avogadro number of molecules. Example, 1 gmm of oxygen is 32 gram. This contains 6.022 × 10⁻²³ oxygen molecules or Avogadro number of molecules. How many gmm and number of molecules in 64 gram of oxygen? 1 gmm oxygen is 32 gram, then number of gmm in 64 gram of oxygen is 2. Then number of molecules is equal to number of gmm into Avogadro number, that's equal to 2 × 6.022 × 10⁻²³. That means in 64 gram of oxygen, the number of molecules is equal to 2 × 6.022 × 10⁻²³. The number of gram molecular mass is equal to mass given in grams divided by gmm. Then number of molecules is equal to number of gmm into 6.022 × 10⁻²³. തന്മാത്രകളുടെ എണ്ണം. ഒരു gmm ഏത് പദാർത്ഥം എടുത്താലും അതിൽ 6.022 × 10³ എണ്ണം തന്മാത്രകൾ കാണപ്പെടും. ഉദാഹരണം, ഓക്സിജന്റെ ഒരു gmm 32 ഗ്രാം ആണ്. ഇതിൽ 6.022 × 10³ ഓക്സിജൻ തന്മാത്രകൾ അഥവാ അവോഗാഡ്രോ നമ്പറിന് തുല്യമായ അത്രയും ഓക്സിജൻ തന്മാത്രകൾ ഉൾപ്പെടുന്നു. 64 ഗ്രാം ഓക്സിജനിലെ GMMകളുടെ എണ്ണം, തന്മാത്രകളുടെ എണ്ണം എന്നിവ കാണുക. ഓക്സിജന്റെ ഒരു GMM 32 ഗ്രാം എങ്കിൽ 64 ഗ്രാം ഓക്സിജനിലെ GMMകളുടെ എണ്ണം 2. തന്മാത്രകളുടെ എണ്ണം സമം GMMകളുടെ എണ്ണം ഇൻറ്റു 6.022 × 10³ അഥവാ 64 ഗ്രാം ഓക്സിജനിലെ തന്മാത്രകളുടെ എണ്ണം സമം 2 × 6.022 × 10³. GMMകളുടെ എണ്ണം കാണുന്നതിന് GMMകളുടെ എണ്ണം സമം തന്നിട്ടുള്ള മാസ് ഡിവൈഡഡ് ബൈ GMM.
തന്മാത്രകളുടെ എണ്ണം സമം ജി എം എമ്മുകളുടെ എണ്ണം ഇൻറ്റു 6.022 × 10³. നെക്സ്റ്റ് എ ക്വസ്റ്റ്യൻ, കാൽക്കുലേറ്റ് ദ നമ്പർ ഓഫ് ജി എം എം ആൻഡ് നമ്പർ ഓഫ് മോളിക്യൂൾസ് ഓഫ് 360 g C6H12O6 ദെൻ 49 g H2SO4. താഴെ കൊടുത്തവയുടെ ജി എം എം തന്മാത്രകളുടെ എണ്ണം എന്നിവ കാണുക. 360 g C6H12O6 49 g H2SO4. 1 mole of molecules, 6.022 × 10⁻²³ molecules are called 1 mole molecules. That means 1 gmm is equal to 1 mole. That's equal to 6.022 × 10⁻²³ molecules. There is a flow chart that is related to the GAM, GMM, number of atoms and number of molecules. Go through it. 6.022 × 10³³ തന്മാത്രകളെ ഒരു മോൾ തന്മാത്രകൾ എന്ന് വിളിക്കുന്നു. അതായത് ഒരു ജി എം എം സമം ഒരു മോൾ സമം 6.022 × 10³³ തന്മാത്രകൾ. ചുവടെ ജി എ എം ജി എം എം ആറ്റങ്ങളുടെ എണ്ണം തന്മാത്രകളുടെ എണ്ണം ഇവ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ഫ്ലോ ചാർട്ട് തന്നിരിക്കുന്നത് ശ്രദ്ധിക്കുമല്ലോ. Next, relation between volume of a gas and moles. Molar volume. The volume occupied by 1 mole of a gas is said to be its molar volume. 1 mole of any gas at 273 Kelvin temperature and 1 atm pressure, that means STP, contains the same number of molecules and hence their volume will also be the same. The volume of 1 mole of any gas at 273 Kelvin temperature and 1 atm pressure is 22.4 liter. ഒരു വാതകത്തിന്റെ വ്യാപ്തവും മോളുകളുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം. മോളാർ വ്യാപ്തം. ഒരു മോൾ വാതകത്തിന്റെ വ്യാപ്തമാണ് ആ വാതകത്തിന്റെ മോളാർ വ്യാപ്തം. 273 കെൽവിൻ താപനിലയിലും 1 atm മർദ്ദത്തിലും അഥവാ STP യിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മോൾ ഏത് വാതകത്തിന്റെയും തന്മാത്രകളുടെ എണ്ണവും വ്യാപ്തവും തുല്യമായിരിക്കും. 273 കെൽവിൻ താപനിലയിലും 1 atm മർദ്ദത്തിലും സ്ഥിതി ചെയ്യുന്ന ഒരു മോൾ ഏത് വാതകത്തിന്റെ വ്യാപ്തം 22.4 liter ആയിരിക്കും. ധാരാളം ഉദാഹരണങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. നമ്പർ ഓഫ് മോൾസ് ഓഫ് എ ഗ്യാസ് അറ്റ് STP ഇസ് ഈക്വൽ ടു വോളിയം ഓഫ് എ ഗ്യാസ് ഇൻ ലിറ്റേഴ്സ് അറ്റ് STP ഡിവൈഡഡ് ബൈ 22.4. There is an example related to this equation. മോളാർ വ്യാപ്തവുമായി ബന്ധപ്പെട്ട ധാരാളം ഉദാഹരണങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. STPയിലെ മോളുകളുടെ എണ്ണം സമം STPയിലെ വ്യാപ്തം ബൈ 22.4. ഈ സമവാക്യം ഉപയോഗിക്കുന്ന വിധം ഒരു ഗണിത പ്രശ്നത്തിലൂടെ ഉദാഹരണമായി നൽകിയിരിക്കുന്നു. ഈ പാഠഭാഗത്ത് ചർച്ച ചെയ്ത കാര്യങ്ങളുടെ സംക്ഷിപ്ത രൂപം ചുവടെയുള്ള ഫ്ലോ ചാർട്ടിൽ നൽകിയിരിക്കുന്നത് ശ്രദ്ധിക്കുമല്ലോ. ഈ യൂണിറ്റുമായി ബന്ധപ്പെട്ട ഗണിത പ്രശ്നങ്ങൾ നിർദ്ധാരണം ചെയ്യുന്നതിനുള്ള സമവാക്യങ്ങൾ ക്രോഡീകരിച്ച് നൽകിയിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതോടെ 10ാം ക്ലാസ് കെമിസ്ട്രിയിലെ 2ാമത്തെ യൂണിറ്റ് ഗ്യാസ് ലോസ് ആൻഡ് മോൾ കൺസെപ്റ്റ് അഥവാ വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും എന്ന അധ്യായം പൂർത്തിയാകുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ബൈ ഫ്രം GM Online.